നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളം വഴിയുള്ള നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷ് ഒളിവിൽ കഴിഞ്ഞത് മോൺസൺ മാവുങ്കലിന്റെ തണലിലെന്ന് സൂചന. തനിക്കുള്ള ഉന്നത പോലീസ് ബന്ധം ഉപയോഗപ്പെടുത്തി വീട്ടിൽ തന്നെ ഒളിത്താവളമൊരുക്കിയെന്നാണ് കരുതുന്നത്. സ്വപ്നയ്ക്കും സംഘത്തിനും പോലീസ് നിന്ന് പിന്തുണ ലഭിച്ചിരുന്നുവെന്ന് തുടക്കത്തിൽ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്വർണ്ണക്കടത്ത് പുറത്തു വന്നതിന് പിന്നാലെ സ്വപ്നയും സംഘവും തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് കടന്നിരുന്നു. ഇത് സംബന്ധിച്ച് രഹസ്യവിവരം പോലീസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് ഉണ്ടായിരുന്നിട്ടും തിരുവനന്തപുരത്ത് നിന്നോ കൊച്ചിയിൽ നിന്നോ ഇവരെ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. സ്വർണ്ണക്കടത്ത് പിടിച്ചതിന് പിന്നാലെ സ്വപ്നയും സംഘവും തലസ്ഥാനത്ത് നിന്ന് കടന്നിരുന്നു. ഇവർ കൊച്ചിയിലേക്ക് പോയതായി പോലീസിന് രഹസ്യവിവരം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഇവരെ പിടിക്കാൻ പോലീസ് മെനക്കെട്ടില്ല. ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളെ തുടർന്ന് റോഡിൽ രാവും പകലും പോലീസിന്റെ വ്യാപക പരിശോധനയുള്ളപ്പോഴാണ് അവരുടെ കണ്ണു വെട്ടിച്ച് സ്വപ്നയും സംഘവും കടന്നത്. ഇതാണ് സംശയത്തിന് ഇട നൽകിയത്. സ്വപ്നയും കൂട്ടരും കൊച്ചിയിലേക്ക് കടന്നെന്ന് മാധ്യമ വാർത്ത വന്നപ്പോൾ നഗരത്തിൽ പേരിനൊരു പരിശോധന നടത്താൻ മാത്രമാണ് കൊച്ചി സിറ്റി പോലീസ് തയ്യാറായിരുന്നത്. ഇതിനിടെ ചില മാധ്യമങ്ങൾ ഇവരുടെ ശബ്ദരേഖ പുറത്തുവിടുകയും ചെയ്തു. അത് പുറത്തുവിട്ടതും ഇപ്പോൾ ശബരിമല ചെമ്പോല തിട്ടൂര വിഷയത്തിൽ ആരോപണ വിധേയനായ മാധ്യമ പ്രവർത്തകനാണ്. മാധ്യമങ്ങളിൽ വിവരം വന്നപ്പോഴാണ് കൊച്ചി സിറ്റി പോലീസ് പേരിന് നഗരത്തിൽ പരിശോധന നടത്തിയത്. ഇതിനിടെ ബംഗളൂരുവിൽ ഇവർ NIA പിടിയിലായ വിവരം പുറത്തുവരികയായിരുന്നു. സ്വപ്നയ്ക്കും സംഘത്തിനും പോലീസിൽ നിന്ന് പിന്തുണ ലഭിച്ചിരുന്നുവെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്നു തന്നെ സംശയിച്ചത്. കൊച്ചിയിൽ ഏറ്റവും സുരക്ഷിതമായി കഴിയാവുന്ന വസതിയായാണ് മോൺസിന്റെ വീടിനെ കാണുന്നത്. പുറത്തുനിന്ന് നോക്കുന്ന ആർക്കും മോൺസിന്റെ വീട്ടിൽ നിരീക്ഷണം നടത്താൻ കഴിയില്ല. പുറത്തെ കാഴ്ചകൾ അകത്തറിയാൻ നിരവധി ക്യാമറകൾ ഒരുക്കിയിട്ടുമുണ്ട്. കൂടാതെ സുരക്ഷാ ജീവനക്കാരുടെ ഒരു പടയും കൊച്ചിയിലെ ഹോട്ടലിൽ കഴിഞ്ഞിരുന്നതായി സ്വപ്നയും സംഘവും തെളിവുണ്ടാക്കിയെന്നും സംശയിക്കുന്നുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയക്കാരുടെയും പ്രിയങ്കരനായ മോൺസനാണ് ബീറ്റ് ബോക്സ് അടക്കം വീടിനു മുന്നിൽ വെച്ച് പോലീസ് സംരക്ഷണവും ഉറപ്പു നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവിടെ എത്തി സാധാരണ പോലീസുകാർ പരിശോധന നടത്താനുള്ള സാധ്യതയുമില്ല. ചേർത്തലയിലും പരിസരങ്ങളിലുമായി സ്വപ്ന ഒളിവിൽ കഴിഞ്ഞിരുന്നതായി കേന്ദ്ര ഏജൻസികൾക്ക് സംശയമുണ്ടായിരുന്നു. ചേർത്തല മോൺസന്റെ നാടായതിനാൽ തന്നെ സംശയം കൂടുതൽ ശക്തമാവുകയാണ്. ഒരു പേടിയും കൂടാതെ ഒളിവിൽ പാർക്കാൻ കഴിയുന്ന സുരക്ഷിത താവളമാണ് മോൺസന്റെ വീട്. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ സുരക്ഷാ ജീവനക്കാരുടെ വൻ പടയും എപ്പോഴും വീടിനു മുന്നുണ്ടാകും. ഉന്നതങ്ങളിൽ നിന്നും നിർദ്ദേശപ്രകാരം ബീറ്റ് ബോക്സ് അടക്കം മോൺസന്റെ വീടിനു മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്നതിനാൽ സംശയം തോന്നിയാലും പോലീസുകാർക്ക് ഇവിടേക്ക് കടന്നുവന്ന് പരിശോധന നടത്താനാവില്ല. മുൻ DGP മോൺസന്റെ ബന്ധം മറന്നേക്കി പുറത്തു വന്നതോടെ സംശയം കൂടുതൽ ദൃഢമാവുകയാണ് ചെയ്യുന്നത്. അതേസമയം പുരാവസ്തു കച്ചവടത്തിന്റെ മറവിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും സ്വാധീനം ഉപയോഗിച്ച് കോടികൾ തട്ടിയ കേസിലെ പ്രതി മോൺസൺ മാവുങ്കൽ ചോദ്യം ചെയ്യലിന്റെ ആദ്യ ദിവസം ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായ ഉത്തരം നൽകിയിട്ടുമില്ല. പല ചോദ്യങ്ങൾക്കും മറുപടി ഉണ്ടായില്ലെന്നാണ് വിവരമുള്ളത്. വ്യാജരേഖകൾ നിർമ്മിച്ച് നൽകിയതാര്? പുരാവസ്തുക്കൾ രാജ്യത്തിന് പുറത്തേക്ക് കടത്തിയിട്ടുണ്ടോ? തട്ടിപ്പിലൂടെ കൈക്കലാക്കിയ പണം എന്തു ചെയ്തു തുടങ്ങിയ കാര്യങ്ങളാണ് ക്രൈംബ്രാഞ്ച് SP MJ സോജന്റെ മേൽനോട്ടത്തിൽ അന്വേഷണ സംഘം പ്രധാനമായും ചോദിച്ചത്. ബിനാമി ഇടപാടുകൾ സംബന്ധിച്ച് വിവരം തേടിയിട്ടുണ്ട്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.